നമസ്കാരം. ഓട്ടപ്രദക്ഷണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങൾ മുൻപ് പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ഈ രാജ്യത്ത്, നമ്മുടെ ഈ മഹത്തായ രാജ്യത്ത് പലപ്പോഴും വിമർശനങ്ങൾ വെറുതെ ചുമ്മാ വിമർശിക്കാൻ വേണ്ടി മാത്രം വിമർശിക്കുന്നതാണ്. അതേപോലെ തന്നെ വിവാദങ്ങളും. ഇന്നിപ്പോഴതാ പുതിയ ഒരു വിവാദവും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വാക്കുകൾ ഇനി അൺപാർലമെൻ്ററി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഇവിടെയുള്ള നെറികെട്ട നാറിയ മാമാ മാധ്യമങ്ങൾ തന്നെ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് 24 എന്ന ന്യൂസ് ചാനലിലെ അവർ പ്രസിദ്ധീകരിച്ച സംഗതിയാണ്. ഈ വാക്കുകൾ ഇനി അൺപാർലമെൻ്ററി എന്ന് പറഞ്ഞിട്ട് കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അഹങ്കാരം, അരാജകവാദി, അപമാനം, അസത്യം, ലജ്ജിച്ചു, ദുരുപയോഗം, ഇതിൽ ലോലിപോപ്പ് വരെയുണ്ട്, ഏകാധിപതി, ചാരവൃത്തി, ഇങ്ങനെ തുടങ്ങിയ കുറേ വാക്കുകൾ. എന്നിട്ട് ഈ വാക്കുകളൊക്കെ പാർലമെൻറ്റിൽ നിരോധിച്ചു എന്ന തരത്തിലാണ് ഇവർ വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സാധാരണ ജനങ്ങൾ വിചാരിക്കും വളരെ നിരുപദ്രവമെന്ന് തോന്നിക്കുന്ന ഈ വാക്കുകൾ എന്തിനാണ് പാർലമെൻറ്റിൽ നിരോധിച്ചതെന്ന്. എന്നാൽ ഇതിൽ യാഥാർത്ഥ്യം എന്തെന്ന് ഇവർ പറയും ഒരുപക്ഷെ പറയും. ഇതിൻ്റെയൊക്കെ ഈ തീയും പുകയുമൊക്കെ മാറിയതിന് ശേഷം മാത്രം പതുക്കെ സത്യവും കൊണ്ടുവരും. ഇനി നിങ്ങളെങ്കിലും അറിയണം എന്താ ഇതിൻ്റെ സത്യമെന്ന്. 1959 മുതൽ നിരന്തരം എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഒരു ബുക്ക്ലെറ്റ് പാർലമെൻറ്റ് എല്ലാ അംഗങ്ങൾക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിൽ ഓരോ തവണയും അൺപാർലമെൻ്ററി ആയിട്ട് അല്ലെങ്കിൽ പിൻവലിക്കപ്പെട്ട ചില വാക്കുകളുണ്ട്. ചില ആളുകൾ പരാമർശം നടത്തുമ്പോൾ ഒരുപക്ഷെ അതിന് വലിയ എതിർപ്പ് വരുമ്പോൾ ആ വാക്കുകൾ ഞാൻ പിൻവലിക്കുന്നു എന്ന് എം പി അല്ലെങ്കിൽ ഇവിടെ നിയമസഭയിലാണെങ്കിൽ എം എൽ എ തന്നെ പറയുകയും സഭാരേഖകളിൽ നിന്ന് പിൻവലിക്കപ്പെടുകയും അങ്ങനെ പിൻവലിക്കപ്പെട്ട കുറേ വാക്കുകളാണ് ഈ ബുക്കിലേറ്റായിട്ട് വരുന്നത്. ഇത് കണ്ടിട്ടാണ് ഇതവിടെ നിരോധിച്ചു എന്ന തരത്തിൽ. യഥാർത്ഥത്തിൽ ഈ ഒരു വാക്കുകളും അവിടെ നിരോധിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് അൺപാർലമെൻ്ററി ആയിട്ട് ഇത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സന്ദർഭത്തിന് അനുസരിച്ചായിട്ടാണ്. ഉദാഹരണത്തിന് നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈദി അമീൻ എന്ന ഒരു സ്വേച്ഛാധിപതി ഉണ്ടായിരുന്നു. അദ്ദേഹം മനുഷ്യ മാംസം വരെ കഴിക്കുന്നതാണ് എന്നാണ്, സത്യം നമുക്കറിയില്ല. എന്നാലും നരാധമൻ എന്ന് വിളിക്കും, മനുഷ്യ നരഭോജി എന്നൊക്കെ വിളിക്കും. അപ്പോൾ ആ ഒരു വാക്കെടുത്ത് വെച്ചിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നരഭോജിയാണ്, നരാധമനാണ് എന്ന് വിളിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും അതിനെ എതിർക്കും. അവസാനം ആ വിളിച്ച ആൾക്ക് ആ വാക്ക് പിൻവലിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ആ വാക്ക് അവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല, സഭയിൽ തന്നെ ഈ ഈദി അമീനെ പറ്റി വല്ല പരാമർശിക്കുമ്പോൾ നരഭോജി എന്ന വാക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ അതേ വാക്ക് പിണറായി വിജയനെതിരെ ഉപയോഗിച്ചാൽ അത് പിൻവലിക്കേണ്ടി വരും. ഇനി മറ്റൊരു ലളിതമായിട്ടുള്ള ഉദാഹരണം പറയാം. കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഭരണപക്ഷത്തുള്ള ഒരു എം പി അല്ലെങ്കിൽ മന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വെക്കുക. രാഹുൽ ഗാന്ധി സ്വതസിദ്ധമായ ശൈലിയിൽ മറ്റെന്തെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മന്ത്രി പറയുന്നു, രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ വരുന്നത് വല്ല ലോലിപോപ്പ് നുണയാനാണോ എന്ന് പറഞ്ഞാൽ പ്രശ്നമാകും. ലോലിപോപ്പ് അൺപാർലമെൻ്ററി ആയിട്ടല്ല, അവിടെ രാഹുൽ ഗാന്ധിനെ ചേർത്ത് അത് പറയാൻ പാടില്ല, അതും പാർലമെൻറ്റിൽ. അപ്പോൾ ലോലിപോപ്പ്, രാഹുൽ ഗാന്ധി ലോലിപോപ്പ് നുണയാൻ വന്നതാണോ എന്ന് പറയുമ്പോൾ ലോലിപോപ്പും അതിനോടൊപ്പമുള്ള സംഗതികളും പിൻവലിക്കപ്പെടും. അല്ലെങ്കിൽ ഈ മന്ത്രിയോ എം പിയോ പറഞ്ഞാലും ഇത് പാർലമെൻറ്റിൻ്റെ രേഖയിൽ വരില്ല. അതിൻ്റെ അർത്ഥം ലോലിപോപ്പ് എന്ന വാക്ക് പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല എന്നേ അല്ല. ഇനി ഇതേ ലോലിപോപ്പ് തന്നെ നിർമ്മലാ സീതാരാമൻ നികുതിയെപ്പറ്റി സംസാരിക്കുമ്പോൾ നിർമ്മലാ സീതാരാമൻ പറയുന്നു, ലോലിപോപ്പിന് ഇത്ര ശതമാനം നികുതി കൂട്ടി എന്ന് പറഞ്ഞാൽ അവിടെ അൺപാർലമെൻ്ററി ആവുന്നില്ല. മറിച്ച് രാഹുൽ ഗാന്ധി ഇവിടെ ലോലിപോപ്പ് നുണയാനാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വാക്ക് പിൻവലിക്കപ്പെടും. ഇനി കുറേ കൂടെ ലളിതമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയെപ്പറ്റിയും യോഗി ആദിത്യനാഥിനെ പറ്റിയുമൊക്കെ പലവിധ വിമർശനങ്ങളുണ്ടെങ്കിലും അവർ ഇന്നുവരെയും എന്തെങ്കിലും അഴിമതി നടത്തിയായിട്ടോ പണം മോഷ്ടിച്ചതായിട്ടോ ശത്രുക്കൾക്ക് പോലും ഒരു ആരോപണമില്ല. അവർ വർഗീയവാദിയെന്നുണ്ട് അല്ലെങ്കിൽ കലാപം നടത്തിയെന്നൊക്കെ ഉണ്ട്. ഈ കേസുകളിൽ നിന്നൊക്കെ പിന്നീട് ക്ലീൻ ചിറ്റ് കിട്ടി വന്നെങ്കിലും ഇവർക്കെതിരെ ഒരാളും ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ യോഗി ആദിത്യനാഥിനോടോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോടോ എതിർപക്ഷത്തുള്ള ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് എതിർക്കപ്പെടും, ആ വാക്ക് പിൻവലിക്കേണ്ടി വരും. അപ്പോൾ അഴിമതി എന്ന വാക്ക് ആ സന്ദർഭത്തിൽ മോദിയുടെ കൂടെ ചേരാത്തതിനാൽ അത് പിൻവലിക്കപ്പെടും. അതിൻ്റെ അർത്ഥം അഴിമതി എന്ന വാക്ക് പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല. പക്ഷേ
നമ്മുടെ ഈ വൃത്തികെട്ട നാറിയ മാമാമാധ്യമങ്ങൾ എഴുതി വച്ചിരിക്കുന്നതും കാണുകയും കേൾക്കുകയും ചെയ്താൽ സാധാരണ ഒരു വ്യക്തി വിചാരിക്കുന്നത് എന്താ? അഴിമതി എന്ന വാക്ക് നിരോധിച്ചിരിക്കുന്നു, ലോലിപോപ്പ് നിരോധിച്ചിരിക്കുന്നു, നരാധമൻ നിരോധിച്ചിരിക്കുന്നു, പിന്നെ കോവിഡ് പരത്തുന്നവൻ. ഇതൊക്കെ ഓരോ സമയത്തും വിളിച്ചിരുന്നതാണ്. നരേന്ദ്രമോദിയെ ഒരു തവണ എതിർ വളയത്തിലുള്ള ആരോ കോവിഡ് പരത്തുന്നത്, നരേന്ദ്രമോദിയെ തന്നെയാണോ എന്നറിയില്ല, ആരെയോ പറ്റി ഇങ്ങനെ ഒരു പരാമർശം വന്നിരുന്നു. അപ്പോൾ പാർലമെൻറ്റിലാണ് ആ പരാമർശം വന്നിരുന്നത്. കോവിഡ് പരത്തുന്നവൻ എന്ന പരാമർശം വന്നപ്പോൾ ആ വാക്ക് പിൻവലിക്കേണ്ടി വന്നു. അതിൻ്റെ അർത്ഥം നാളെ ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല പാടില്ല എന്നൊന്നുമല്ല. ആ സമയത്ത് അത് ആ പരാമർശം ആ ആരെ പറ്റിയാണോ പറഞ്ഞത് അതവിടെ യോജിക്കില്ല, അതുകൊണ്ട് പിൻവലിക്കേണ്ടി വന്നു. അങ്ങനെ പിൻവലിക്കേണ്ടി വന്ന നൂറുകണക്കിന് വാക്കുകളുണ്ട് ഓരോ കാലത്തും. ഓരോ സന്ദർഭത്തിലും അത് ചേരാത്തതിനാൽ അത് പിൻവലിക്കേണ്ടി വിടും. ഈ പിൻവലിക്കപ്പെട്ട വാക്കുകളെല്ലാം ഓരോ വർഷവും ആ അതാത് വർഷം കഴിയുമ്പോൾ ഒരു ബുക്ക്ലെറ്റ് ആയിട്ട് ഇറക്കി കൊടുക്കും. അതായത് അവിടെയുള്ള നിലവിലുള്ള അംഗങ്ങൾക്കും പിന്നെ പുതിയതായിട്ട് വരുന്ന അംഗങ്ങൾക്കുമൊക്കെ ഈ സംഗതികളൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വെച്ച് 1959 മുതൽ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് കോൺഗ്രസ്സുകാർക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല. എന്തെങ്കിലും വേണ്ടേ വിമർശിക്കാൻ? കയറി അങ്ങ് പിടിച്ചിട്ട് ആദ്യം തന്നെ അവർ പറയുക ഈ വാക്കുകളൊക്കെ ഞങ്ങൾ ഇനിയും അങ്ങ് ഉപയോഗിക്കുമെന്ന്. ഇതിൻ്റെ അർത്ഥം കഴിഞ്ഞ വർഷം ഈ ബുക്കിലിട്ടില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. അതിനു മുമ്പില്ലായിരുന്നു? ഉണ്ടായിരുന്നു. എല്ലാ വർഷം 59 മുതൽ ഇങ്ങോട്ട് തുടർച്ചയായിട്ട് ഈ ബുക്കിലേറ്റ് ഉണ്ട്. എന്തേ, അന്നും ഇങ്ങനെയൊക്കെയുള്ള സംഗതി തന്നെയാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം എന്തെന്ന് നമ്മുടെ മാധ്യമങ്ങൾക്കെങ്കിലും നമ്മളോട് സത്യസന്ധമായി ഒന്ന് പറഞ്ഞുകൂടെ? പറയില്ല, വെറുതെ അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചേക്കുക. എന്ത് കാര്യത്തിൽ ഇവരൊക്കെ യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ മാധ്യമപ്രവർത്തനം നടത്തുന്നത്? ഇന്ന് വൈകുന്നേരത്തെ ചർച്ചയിൽ ഒന്നോ രണ്ടോ ചാനലുകൾ ഇത് വെച്ചിട്ട് അലക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെയാണ് അവർക്ക് ഇതിനകത്തെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലായത്. പെട്ടെന്ന് തന്നെ വിഷയം മാറ്റി അവർ വേറെ പഴയ മുൻപ് പറഞ്ഞിരുന്ന കാര്യം തന്നെ പറയുന്നുണ്ട്. ആദ്യം കേട്ട പാടെ കേൾക്കാത്ത പാടെ ഇത് വെച്ചിട്ട് അലക്കാം എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ കാലഘട്ടമായതിനാൽ കുറച്ച് നേരമൊക്കെ ആളുകളെ പറ്റിക്കാൻ പറ്റും, പിന്നീട് അവർ ഈ സത്യം മനസ്സിലാക്കും. ഇനി അശോകസ്തംഭ വിവാദം 2-3 ദിവസമായി, അത് അങ്ങനെ ഓർമ്മ. ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ 3-4 വട്ടം വരച്ചിട്ട് ഒരു മനുഷ്യൻ്റെ തല പോലെയൊക്കെ, അത് അങ്ങനെ പോലും തോന്നില്ല. എന്നിട്ട് മുകളിൽ നിന്ന് നോക്കുമ്പോൾ അത് ശ്രീനാരായണ ഗുരുവാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകാൻ നോക്കിയവരാണ് ഇടതുപക്ഷക്കാർ. ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയുടെ എംബ്ലം ഉണ്ടാക്കിയിട്ടുള്ള വിവാദമാണ് ഞാൻ പറയുന്നത്. അത് കണ്ടാൽ ആർക്കും മനസ്സിലാവില്ല. അതിനെ ന്യായീകരിക്കാൻ പോയവരാണ് അശോകസ്തംഭത്തിലെ സിംഹത്തിൻ്റെ പല്ല് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ട് വരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചില വിമർശനങ്ങളും ചില വിവാദങ്ങളുമൊക്കെ ഒരു കാര്യവുമില്ലാതെ വെറും വിമർശിക്കാൻ വേണ്ടിയിട്ടും വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും മാത്രം ഏർക്കുന്നതാണ്. കാരണം ഭരിക്കുന്ന ഭരണപക്ഷത്തിനെതിരെ ക്രിയാത്മകമായിട്ടുള്ള വിമർശനമോ അല്ലെങ്കിൽ ആരോപണമോ ഉന്നയിക്കാനില്ലാത്ത സമയത്ത് എന്ത് വേറെ എന്ത് ചെയ്യാനാണിവർ? ഇത്ര ഗതികേടാണെന്ന് ഓർക്കും അവരുടെ. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിൽ ഈ വാക്കുകൾ ഇനി അൺപാർലമെൻ്ററി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാമാമാധ്യമങ്ങൾ, നാറിയ വൃത്തികെട്ട മാമാമാധ്യമങ്ങൾ കുറേ നേരം കൊണ്ട് വാരി അലക്കിക്കൊണ്ടിരുന്ന ഈ വാർത്തയുടെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.